എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സീ ഫുഡ് മിക്സിനെയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഓസ്ട്രേലിയയിൽ അതിനെ മാരിനാര മിക്സ് എന്ന് പറയുക. അതിങ്ങനെ എല്ലാം അരിഞ്ഞ് ക്ലീനൊക്കെ ചെയ്ത് കുറേ സീ ഫുഡ് കൂടെ മിക്സ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതിലിപ്പോൾ ഇന്ന് മീനുണ്ട്, ചെമ്മീനുണ്ട്, കണവയുണ്ട്, പിന്നെ കുറച്ച് കക്കയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇവിടെ നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ പച്ചമുളക് ഒരു 3 എടുത്തിട്ടുണ്ട്, കുറച്ച് പെരിഞ്ജീരകം, ഒരു 2 ചെറിയ തക്കാളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ബൾബ് വെളുത്തുള്ളി, പിന്നെ 2 മീഡിയം സവോള നീളത്തിലരിഞ്ഞത്. ഇതാണ് കേട്ടോ നമ്മുടെ മീനിൻ്റെ മിക്സ്. ഇതിൽ പല മീനുകളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മീൻ, ചെമ്മീൻ, സ്ക്വിഡ്, കക്ക, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. പിന്നെ നമ്മളിന്ന് വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യണത്. അത് പിന്നെ പാകത്തിന് ഉപ്പ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചൊറുക്കി ഉണ്ടെങ്കിൽ നമുക്കതും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പം ഒന്നും ഇല്ല, അപ്പോൾ അത് കാരണം നമ്മളത് യൂസ് ചെയ്യണില്ല. അപ്പോൾ നമുക്കിതിനൊന്ന് മാരിനേറ്റ് ചെയ്യാം ജസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയിൽ ഒരല്പം, ഇത്രയും സംഭവങ്ങളിട്ടിട്ട് നമുക്കൊന്ന് പുരട്ടി വയ്ക്കാം. ഇതിൻ്റെ പകുതിയോളം ഇടാം കേട്ടോ. നമ്മളിത് ഈ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന നേരം, അത്ര നേരം നമ്മളിതൊന്ന് പുരട്ടി വയ്ക്കാൻ പോവാം. അപ്പോൾ നമ്മളിത് പുരട്ടിയതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം, എല്ലാത്തിനും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റേജിൽ നമ്മുടെ കയ്യിൽ ചൊറുക്കിനെങ്കിൽ നമുക്ക് അതും ഒരു ടീസ്പൂണൊക്കെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി മസാല റെഡിയാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്തിരി വെളിച്ചെണ്ണ അധികം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പെരിഞ്ജീരകം ഇടാം. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടാം. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി കുറച്ച് നമ്മുടെ പച്ചമുളക് ഇടാം, വേപ്പില ഇടാം. എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് സവോള ഇടാം കേട്ടോ. നമ്മുടെ അരിഞ്ഞ് വെച്ച 2 സവോള. ഈ സവോള വഴറ്റാൻ ആവശ്യമുള്ള ഉപ്പും കൂടി ഇടാം, പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ സവോളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്, ഒരു പകുതി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ബാക്കിയുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇടാം. പകുതി നമ്മൾ നമ്മുടെ മീനിൽ തേച്ച് വെച്ചല്ലോ, ബാക്കിയുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമ്മളിതിൽ ഒരുപാട് മസാലയൊന്നും ഇടുന്നില്ല, കൂടെ ആ പെരിഞ്ജീരകം മാത്രമേ ഇടുന്നുള്ളൂ, വേറെ മസാലകളൊന്നും ഇടുന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ 2 ചെറിയ തക്കാളി ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിരുന്നു കേട്ടോ, കുറച്ചിങ്ങനെ ഡ്രൈ ആയി തോന്നിയുണ്ട്. അപ്പോൾ ഇത് ഒരുവിധം നന്നായിട്ട് സവോളയൊക്കെ തക്കാളിയും നന്നായിട്ട് യോജിച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മുടെ മീനിടാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മാരിനാര മിക്സ് ഇടാം. നമ്മൾ നല്ലോണം വഴറ്റി ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. സീ ഫുഡിന് സത്യത്തിൽ അധികം കുക്കിംഗ് ടൈമൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളിത് നന്നായിട്ട് വഴറ്റി ഡ്രൈ ആക്കി എടുക്കാൻ വിചാരിക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച്
ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മിക്സ് നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി നമ്മളത് ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് പെപ്പറും കൂടെ കുരുമുളകും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. ക്രഷ് ചെയ്തിട്ട് നല്ലതായിരിക്കും. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പെപ്പർ ഇട്ടു, മിക്സ് ചെയ്തു. നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതായത് നമ്മുടെ സീ ഫുഡ് മിക്സിന് നമ്മൾ നന്നായിട്ട് വഴറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെയോ ഒക്കെ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ നല്ലതായിരിക്കും. ഇത് ആക്ച്വലി സ്റ്റാർട്ടറാണ്. ശരിക്കും സ്റ്റാർട്ടറിനെ പറ്റിയ സംഭവം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ താങ്ക് യു.